അടുത്തത് ഒരു ഇനീഷ്യൽ വാല്യൂ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് പിക്കാർഡ്സ് ഐട്രേഷൻ ഫോർ ഇനീഷ്യൽ വാല്യൂ പ്രോബ്ലം. അപ്പോൾ ഇതിൻ്റെ മെത്തേഡ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇനീഷ്യൽ വാല്യൂ പ്രോബ്ലം കൺസിഡർ ചെയ്യുക. വൈ ഡാഷ് ഈക്വൽ ടു എഫ് ഓഫ് എക്സ് വിത്ത് ഇനീഷ്യൽ കണ്ടീഷൻ വൈ ഓഫ് എക്സ് നോട്ട് ഈക്വൽ ടു വൈ നോട്ട്. വൈ ഡാഷ് ഈക്വൽ ടു എഫ് ഓഫ് എക്സ് വൈ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? സെപ്പറബിൾ ഫോമിലേക്ക് മാറ്റിയിട്ട് ഡി വൈ ഈക്വൽ ടു, സെപ്പറബിൾ ഫോമിലേക്കല്ല, നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഡി വൈ ഈക്വൽ ടു എഫ് ഓഫ് എക്സ് വൈ ഡി എക്സ് എന്ന് എഴുതാൻ പറ്റും. എന്നിട്ട് എന്ത് ചെയ്യുക? ഇതിന് ഇൻറ്റഗ്രേറ്റ് ചെയ്യുക വൈ നോട്ട് ടു വൈ. കാരണം എന്താണ്? ഇനീഷ്യൽ കണ്ടീഷൻ്റെ എക്സ് നോട്ട് വൈ ഓഫ് എക്സ് നോട്ട് ഈക്വൽ ടു വൈ നോട്ട് ആണല്ലോ. അപ്പോൾ വൈ നോട്ട് മുതൽ വൈ വരെ ഡി ഇതിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യുക. അപ്പോൾ എന്ത് കിട്ടും? ഇൻറ്റഗ്രേഷൻ വൈ നോട്ട് വൈ ഡി വൈ ഈക്വൽ ടു ഇൻറ്റഗ്രൽ എക്സ് നോട്ട് എക്സ് എഫ് ഓഫ് എക്സ് വൈ ഡി എക്സ് എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ എന്താണ് ഡി വൈ എന്നുള്ള ഇതിൻ്റെ ഈ ഒരു ഇൻറ്റഗ്രേഷൻ പാർട്ട് എങ്ങനെ വരും അല്ലേ? ഇൻറ്റഗ്രൽ ഡി വൈ എന്നുള്ളത് വൈ വിത്ത് ലിമിറ്റ് വൈ നോട്ട് വൈ എന്ന് വരും. അപ്പോൾ വൈ മൈനസ് വൈ നോട്ട് എന്ന് വരും. ഈ ഒരു ഇൻറ്റഗ്രേഷൻ്റെ വൈ മൈനസ് വൈ നോട്ട് എന്ന് വരും. അതുപോലെ ഈ ഒരു പാർട്ട് അതുപോലെ തന്നെ നിലക്കും, എക്സ് നോട്ട് ടു എക്സ് എഫ് ഓഫ് എക്സ് വൈ ഡി എക്സ്. അപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? വൈ ഓഫ് എക്സ് ഈക്വൽ ടു ഇതിനെ റൈറ്റ് സൈഡിലേക്ക് മാറ്റുക, ഇതിനെ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ വൈ ഓഫ് എക്സ് ഈക്വൽ ടു വൈ നോട്ട് പ്ലസ് ഇൻറ്റഗ്രൽ എക്സ് നോട്ട് ടു എക്സ്. ഇവിടെ ഈ ഒരു എക്സും ഇതെന്താണ് അപ്പർ ലിമിറ്റ് എക്സ് ആണ്, ഇത് ഫംഗ്ഷനിലുള്ള എക്സ് ആണ്. അപ്പോൾ ഇത് രണ്ടും കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക? ഇതിൻ്റെ വേരിയബിൾ അങ്ങ് ചേഞ്ച് ചെയ്യുക. ഈ എഫ് ഓഫ് എക്സ് വൈയിലെ എക്സിന് പകരം എന്ത് ചെയ്യുക? ടി എന്ന് റിപ്രസെൻറ്റ് ചെയ്യുക. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ ലിമിറ്റ് എന്ത് എഴുതാൻ പറ്റും? എക്സ് നോട്ട് ടു എക്സ്. ഈ ഒരു ഫംഗ്ഷൻ എന്ത് ചെയ്യാം? ജസ്റ്റ് എന്താണ് എക്സ് സ്ക്വയർ പ്ലസ് ത്രീ എക്സ് എന്നുള്ള ഫംഗ്ഷൻ എഴുതുന്നതിന് പകരം എന്ത് എഴുതിയെന്നുള്ളൂ? ടി സ്ക്വയർ പ്ലസ് ത്രീ ടി എന്ന് എഴുതുക. രണ്ടും സെയിം തന്നെയല്ലേ? ഇതിന് പകരം എന്ത് എഴുതുക? ടി സ്ക്വയർ പ്ലസ് ത്രീ ടി എന്ന് എഴുതുക. രണ്ടും സെയിം ആയിട്ട് തന്നെ വരും. അപ്പോൾ ഇവിടുത്തെ ഈ എക്സിന് പകരം എന്ത് റീപ്ലേസ് ചെയ്തു എന്നുള്ളൂ? ടി റീപ്ലേസ് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ ഇൻറ്റഗ്രൽ എക്സ് നോട്ട് എക്സ് എഫ് ഓഫ് ടി വൈ ഓഫ് ടി ഡി ടി എന്ന് വരും. ഇതിൻ്റെ ഇൻറ്റഗ്രേഷൻ ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻറ്റഗ്രലും രണ്ടും സെയിം തന്നെയാണ് വരിക. എന്നിട്ട് എന്ത് ചെയ്യുക? അപ്പോൾ ഇതാണ് നമ്മുടെ എന്ത് ഈ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ നമ്മൾ ഇങ്ങനെ റീറൈറ്റ് ചെയ്തിട്ട് എഴുതി. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ഈ വൈ ഓഫ് എക്സ് കണ്ടുപിടിക്കണം. സൊല്യൂഷൻ വൈ ഓഫ് എക്സ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിനെന്ത് ചെയ്യുക? വൈ വൺ എന്ന് പറയുന്ന ഫസ്റ്റ് അപ്രോക്സിമേഷൻ എന്തായിട്ടാണ് എടുക്കുക? വൈ നോട്ട് ആയിട്ട് എടുക്കുക. അതായത് വൈ ഓഫ് ടി ഈക്വൽ ടു വൈ നോട്ട് എന്ന് പറയുന്നത് എന്താണ് തന്നിട്ടുള്ള ഇനീഷ്യൽ കണ്ടീഷൻ ഉണ്ടല്ലോ വൈ നോട്ട്, അതിനെന്ത് ചെയ്തെടുക്കുക? ഫസ്റ്റ് അപ്രോക്സിമേഷൻ ആയിട്ട് എടുക്കുക. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? വൈ വൺ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഫസ്റ്റ് അപ്രോക്സിമേഷൻ വൈ വൺ എങ്ങനെ കണ്ടുപിടിക്കുക? വൈ വൺ കണ്ടുപിടിക്കാൻ എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക? വൈ ഓഫ് ടി ഈക്വൽ ടു വൈ നോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ വൈ നോട്ട് പ്ലസ് ഇൻറ്റഗ്രൽ എഫ് ഓഫ് ടി ഈ വൈ ഓഫ് ടിക്ക് പകരം എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക? വൈ നോട്ട് ഡി എക്സ് എന്ന് വരും. ഇതാണ് എന്ത് വരിക? ഇതിൻ്റെ ഫസ്റ്റ് അപ്രോക്സിമേഷൻ. ഇനി സെക്കൻഡ് അപ്രോക്സിമേഷൻ കണ്ടുപിടിക്കാൻ, വൈ ടു ഓഫ് എക്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യുക? വൈ നോട്ട് പ്ലസ് ഇൻറ്റഗ്രൽ എക്സ് നോട്ട് ടു എക്സ് എഫ് ഓഫ് ടി വൈ വൺ. ഇവിടെ എന്ത് ചെയ്യുക? വൈക്ക് പകരം വൈ വൺ ഓഫ് ടി, അതായത് ഇവിടെ കണ്ടുപിടിച്ച വാല്യൂ എന്താണോ അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ഇൻറ്റഗ്രൽ ചെയ്യുക. എക്സെട്ര എൻത്ത് അപ്രോക്സിമേഷൻ കിട്ടും, ഇങ്ങനെ കിട്ടും വൈ എൻ ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു വൈ നോട്ട് പ്ലസ് ഇൻറ്റഗ്രൽ എക്സ് നോട്ട് ടു എക്സ് എഫ് ഓഫ് ടി വൈ എൻ മൈനസ് വൺ ഓഫ് ടി, അതായത് ഇതിൻ്റെ തൊട്ട് മുമ്പ് സ്റ്റെപ്പിൽ കിട്ടിയ അപ്രോക്സിമേഷൻ ഉണ്ടല്ലോ ആ അപ്രോക്സിമേഷൻ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ഇൻറ്റഗ്രൽ ചെയ്യുക ഡി ടി. അപ്പോൾ ഇതാണ്, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഒരു സീക്വൻസ് കിട്ടും. എന്താ സീക്വൻസ്? വൈ വൺ ഓഫ് എക്സ്, വൈ ടു ഓഫ് എക്സ്, എക്സെട്ര വൈ എൻ ഓഫ് എക്സ്. ഈ സീക്വൻസ് എടുക്കാനോ കൺവേർജ് ചെയ്യുക, അതായിരിക്കും എന്ത് ഈ ഒരു ഇനീഷ്യൽ വാല്യൂ പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ. അപ്പോൾ അതിൻ്റെ കൺവേർജൻസിനെ കുറിച്ച് നേരത്തെ എക്സിസ്റ്റൻസും യുനീക്നെസ്സും സാധനങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇത്രയും ഇതാണ് പിക്കാർഡ്സ് മെത്തേഡ് ഇത്രയേ പറയുന്നുള്ളൂ. എന്ത് വൈ ഡാഷ് ഈക്വൽ ടു എഫ് ഓഫ് എക്സ് വൈ, വൈ ഓഫ് എക്സ് നോട്ട് ഈക്വൽ ടു എക്സ് നോട്ട്. ഇതിൻ്റെ സൊല്യൂഷൻ കാണണമെങ്കിൽ എന്താ ചെയ്യുക? വൈ എൻ ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു വൈ നോട്ട് പ്ലസ് ഇൻറ്റഗ്രൽ എക്സ് നോട്ട് ടു എക്സ് എഫ് ഓഫ് ടി വൈ എൻ മൈനസ് വൺ ഓഫ് ടി ഡി ടി. ഇതിലെന്താ ചെയ്യുക? ഇനീഷ്യൽ കണ്ടീഷനിലെ വൈ നോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് അപ്രോക്സിമേഷൻ കിട്ടും. ആ വൈ വൺ കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ചിട്ട് സെക്കൻഡ് അപ്രോക്സിമേഷൻ, തേർഡ് അപ്രോക്സിമേഷൻ എക്സെട്രാ കണ്ടുപിടിക്കാൻ പറ്റും. എന്നിട്ട് ആ ഒരു സീക്വൻസ് വൈ വൺ വൈ ടു എക്സെട്ര വൈ എൻ എക്സെട്രാ എന്ന് പറയുന്ന സീക്വൻസ് എവിടേക്കാണോ കൺവേർജ് ചെയ്യുന്നത് അതായിരിക്കും എന്ത് വൈ എൻ ഓഫ് വൈ ഓഫ് എക്സ് എന്ന് പറയുന്ന സൊല്യൂഷൻ.